ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് ഒരു പോർഷയുടെ 911 ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും കൂടി നമ്മൾ പുൾ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളൻറ്റിൻ്റെ ഹോസും അതേമാതിരി തന്നെ കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റം നമ്മൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കൂളൻ്റ് ഹോസൊക്കെ ലീക്കായിട്ടാണ് വാഹനം വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ കൂളൻ്റ് ഹോസ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആക്ച്വലി ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ പുൾ ഡൗൺ ചെയ്തിരിക്കുന്നത്. മിക്ക പോർഷെ 911 വാഹനങ്ങളുടെയും ഇതേപോലെയുള്ള ഹോസുകൾ കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേമാതിരി പുൾ ഡൗൺ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് എളുപ്പം. അപ്പോൾ നമ്മളിത് പുൾ ഡൗൺ ചെയ്തിട്ട് റീഫിറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോ ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.